ഹായ് ഗൈസ്, നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് വിഭവമായ ചിക്കൻ മന്തി ഇന്നെങ്ങനെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇനി ചിക്കൻ മാരിനേഷൻ ചെയ്യാനുള്ള മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിലേക്ക് ഒരു ചിക്കൻ മാഗി എടുത്ത് നന്നായി പൊടിച്ചിടുക. അതിലേക്ക് കുറച്ച് ബ്ലാക്ക് പെപ്പർ ആഡ് ചെയ്യുക. കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് ക്രഷ് ചെയ്തത് ആഡ് ചെയ്യുക. കുറച്ച് കറുവാപ്പൂവ് പൊടിച്ചത് ആഡ് ചെയ്യുക. കുരുമുളകിൻ്റെ സീഡ് കുറച്ച് ആഡ് ചെയ്യുക. കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുക. കുറച്ച് റെഡ് ഫുഡ് കളർ ആഡ് ചെയ്യുക. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് ഇവ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം മിക്സ് ആവണം. ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ച് ചേർക്കാവുന്നതാണ്. മാഗിയിൽ തന്നെ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നീട് ചിക്കൻ ഒരു മീഡിയം സൈസായി കട്ട് ചെയ്ത് നന്നായി കഴുകി എടുത്തത് ഈ മസാലയിലിട്ട് നന്നായി മിക്സ് ആക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. റൈസ് ഒരു പാത്രത്തിലേക്കിട്ട് 3 പ്രാവശ്യം കഴുകി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. റൈസ് വേവിക്കാൻ ആവശ്യമായ വെള്ളം വെച്ച് അതിലേക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് ഏലക്ക, കുറച്ച് കറുവാപ്പൂവ്, കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് വലിയ ജീരകം, ഒരു ബേ ലീഫ്, ഒരു സിനമോൺ സ്റ്റിക്ക്, കുറച്ച് ഓയില്, ആവശ്യത്തിന് ഉപ്പ് ഇവ ഇട്ട് തിളക്കാൻ വേണ്ടി വെക്കുക. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ വെക്കാം. ഓയിൽ ചൂടായതിനു ശേഷം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചിക്കൻ ഓയിലിലിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. 3/4 കുക്ക് ആയാൽ മതി. റൈസ് ഉണ്ടാക്കാനുള്ള വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് അരി ഇടുക. ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. പിന്നീട് 2 കപ്പ് എടുത്ത് അതിലേക്ക് ഒന്നിലേക്ക് കുറച്ച് റെഡ് ഫുഡ് കളർ ആഡ് ചെയ്യുക. മറ്റതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. രണ്ടിലേക്കും കുറച്ച് പാല് മിക്സാക്കി ഒന്ന് മഞ്ഞ കളറാക്കിയും ഒന്ന് റെഡ് കളറാക്കിയും എടുക്കുക. ചിക്കൻ 3/4 കുക്കായതിനു ശേഷം കോരി മാറ്റി വെക്കുക. ചോറിന് മുകളിൽ വെക്കാനുള്ള കരി സെറ്റ് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പീസ് കരി അടുപ്പത്ത് വെച്ച് കത്തിക്കുക. റൈസും 3/4 കുക്കായാൽ മതി. 3/4 കുക്കായതിനു ശേഷം റൈസ് ഊറ്റി മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇവ എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു ചെമ്പിലേക്ക് കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുമിൻ പൗഡർ, കുറച്ച് ഏലക്ക പൊടി, കുറച്ച് കറാമ്പൂവിൻ്റെ പൊടി,
കുറച്ച് മാഗി പൊടിച്ചതിടുക. ഇവ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് ഒന്ന് നന്നായി മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ പൊരിച്ച ഓയിലിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചോറിടുക. ഇവ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ചിക്കൻ പൊരിച്ച ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ ഒഴിക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച റെഡ് ഫുഡ് കളർ ഒഴിക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് വെച്ചതും ഒഴിക്കുക. പിന്നീട് അതിന് മുകളിൽ ഒരു ചെറിയ ഫോയിലിൻ്റെ പീസ് വെച്ച് അതിലേക്ക് ഒരു കനൽ ചൂടാക്കി കത്തിച്ച് അതിലേക്ക് വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ മൂടി വെക്കുക. നന്നായി മൂടണം. ഈ പുക പുറത്തു പോകാൻ പാടില്ല. നന്നായി മൂടി ഒരു 45 മിനിറ്റ് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കുക. നമ്മുടെ അടിപൊളി മന്തി റെഡി. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ. സീ യു.